അതിലേക്ക് വെച്ചിട്ട് തുറക്ക് ചോർന്നാരാ അങ്ങനെ കളിക്കാൻ പോയിരിക്കുകയാണ്. ആള് വളരെയേറെ അഡിക്റ്റ് ആയിട്ടുണ്ട്. കല്യാണത്തിന് ശേഷമാണ് ബ്ലൂ മുളക് പൊടിയാണ് കുറച്ച് മതി. ഇതെന്താണ്? അത് മീറ്റ് മസാല. ഇത് മീറ്റ് മസാലയാണ്. കുറച്ചേ മതിയല്ല. നമ്മൾ പച്ച മസാലയും അത്യാവശ്യം വേണ്ട മസാലകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ പൊടിയായിട്ട് വെറുതെ ഇട്ട് ഓൾറെഡി ബീഫ് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്നതാണ് മസാല ഇത്. അപ്പോൾ 2 ദിവസം മുന്നേ ഞങ്ങൾ ബീഫെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. 2 ദിവസം മുമ്പ് നാട്ടിയതൊന്ന്. മഞ്ഞൾപ്പൊടി അല്പം കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. മഞ്ഞൾപ്പൊടി കൂടിയുണ്ടെങ്കിൽ കുഴപ്പമൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെ ഇളക്കിയാൽ ഒരു മഞ്ഞൾപ്പൊടിയും കാണില്ല. ഇതൊരു ചെട്ടിനാടൻ വിഭവമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി അല്പം കൂടുതലിടാൻ ചെയ്യാൻ അവർ ചെയ്യാറ്. ഇതൊരു തമിഴ്നാട് വിഭവമായതുകൊണ്ട്. അപ്പോൾ നേരത്തെ ഇറ്റാലിയൻ ഇറ്റലിയിൽ നിന്നും പണ്ടൊരു ഇറ്റാലിയൻ തമിഴ്നാട് വിസിറ്റ് ചെയ്തപ്പോൾ കണ്ടതാണത്. അവിടുത്തെ കൊങ്കിണി ബ്രാഹ്മണർ പ്രത്യേകമായി ഇത് ഉണ്ടാക്കാറുണ്ട്. പ്രത്യേക ദിവസങ്ങളിൽ ഈ പറഞ്ഞ നെയ്ച്ചോറും ബീഫും. നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ആയതുകൊണ്ട് ഇത് ഡയറക്റ്റ് തന്നെ ഇടുകയാണ്. ഇനി ഈ മസാലയുമായി നന്നായി ഇളക്കുക. ഇളക്കാനായിട്ട് തണുപ്പ് വിട്ട് കിട്ടണം.